സ്വർണ്ണക്കടത്ത് കേസ് സിബിഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പഴയന്നൂരിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി കെ മുരളീധരൻ ധർണ ഉദ്ഘാടനം ചെയ്തു. സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കണമെന്നും സ്വർണ്ണക്കടത്ത് കേസിന്റെ അന്വേഷണം സിബിഐക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനമൊട്ടാകെയുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായി പഴയന്നൂർ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. സ്വപ്ന സുരേഷിന്റെ വ്യാജ സർട്ടിഫിക്കറ്റിൽ ഐ ടി വകുപ്പ് ഇപ്പോൾ പരാതി കൊടുത്തത് NIA അന്വേഷണത്തെ ഭയന്നിട്ടാണെന്ന് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ച പഴയന്നൂർ മണ്ഡലം പ്രസിഡന്റ് പി കെ മുരളീധരൻ പറഞ്ഞു. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട, കേരളത്തിലെ സ്പീക്കറുടെ സ്വപ്ന സുന്ദരിയുമായിട്ടുള്ള ബന്ധങ്ങളെ സംബന്ധിച്ച്, ധനകാര്യമന്ത്രി തോമസ് ഐസക്കുമായിട്ടുള്ള അവരുടെ വഴിവിട്ട പെരുമാറ്റങ്ങളെ സംബന്ധിച്ച്, അതിനൊക്കെ കാരണക്കാരനായിട്ടുള്ള മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ശ്രീ ശിവശങ്കറുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ സംബന്ധിച്ച് ഒക്കെ അന്വേഷണം നടത്തേണ്ടതായിട്ടുണ്ട്. പക്ഷെ മുഖ്യമന്ത്രി അതിൽ നിന്നെല്ലാം ഒളിച്ചോടിപ്പോയി ശിവശങ്കറിനെയും മറ്റാളുകളെയും സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള, അല്ലെങ്കിൽ സ്വയം സംരക്ഷണ വലയം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളാണ് ഇന്ന് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വാർത്താസമ്മേളനങ്ങളിലൊക്കെ പറയുന്ന കാര്യങ്ങൾ, ഈ രാജ്യത്ത് സമരം ചെയ്യാൻ പാടില്ല, സമരം ചെയ്യുകയാണെങ്കിൽ അതിന് ആളുകൾ കൂടാൻ പാടില്ല, അതൊക്കെ കോവിഡ് പരത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആളുകളാണ് സമരം ചെയ്യുന്നതെന്നാണ്. ഈ മഹാമാരിയുടെ കാലത്ത് നടത്തിയിട്ട് കൊള്ളകൾ എത്രയാണ്! മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ നേരിട്ട് നടത്തിയ കൊള്ളകൾ ഓരോന്നും ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. മണ്ഡലം സെക്രട്ടറി പി കെ ശ്രീകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മണ്ഡലം വൈസ് പ്രസിഡന്റ് പി കെ ബാലകൃഷ്ണൻ നായർ, INTUC റീജിയണൽ പ്രസിഡന്റ് മോഹൻദാസ്, മണ്ഡലം സെക്രട്ടറി MP ശശിധരൻ, KKNTUC ജില്ലാ സെക്രട്ടറി പ്രകാശൻ, വാർഡ് കമ്മിറ്റി പ്രസിഡന്റ് വാസുദേവൻ, വാർഡ് കമ്മിറ്റി സെക്രട്ടറി ടോമി, രവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇതുവരെ ഉണ്ടായ പോലെയുള്ള കേസൊന്നല്ല ഇപ്പൊ NIA ഇന്നലെ കോടതിയിൽ സബ്മിറ്റ് ചെയ്ത FIR എന്ന് പറയുന്നത്. ദേശദ്രോഹത്തിനായിട്ടാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നത് എന്നാണ് FIR-ൽ NIA ആരോപിച്ചിരിക്കുന്നത്. അതിനുവേണ്ട സഹായം ചെയ്തു എന്ന് കേരളത്തിലും ഇന്ത്യയിലുമുള്ള സകല ജനങ്ങളും വിശ്വസിക്കുന്ന മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയും IT സെക്രട്ടറിയുമായ ശ്രീ ശിവശങ്കരൻ ഇന്നും ആ സ്ഥാനത്ത് തുടരുന്നു എന്നുള്ളത് വളരെ ഗൗരവമറിയിക്കുന്ന ഒരു കുറ്റകൃത്യമായിട്ടാണ് കേരളത്തിലെ ജനത മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് ന്യൂസ്, പഴയന്നൂർ.